ഹലോ, വളരെ കാലങ്ങൾക്ക് ശേഷം നവ്യ നായർ പ്രധാന ക്യാരക്ടറായിട്ട് എത്തുന്ന സിനിമയാണ് ഒരുത്തി. സുരേഷ് ബാബു കഥ എഴുതി, വി കെ പ്രകാശാണ് ഒരുത്തി എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് ഒരു റിയൽ ലൈഫിൽ നടന്ന സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ സിനിമയുടെ കഥ വന്നിരിക്കുന്നത്. നവ്യ നായർ ചെയ്യുന്ന ക്യാരക്ടർ കൊച്ചിയിലെ ഒരു ബോട്ടിലെ കണ്ടക്ടറാണ്, ഒരു സാധാരണക്കാരി. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സാധാരണയായ കൊച്ചിക്കാരി വീട്ടമ്മയാണ്, വീട്ടമ്മയായിട്ടാണ് നവ്യ നായർ ഈ സിനിമയിലെത്തുന്നത്. നവ്യ നായർ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ വീട്ടിൽ രണ്ട് മക്കളും ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഉള്ളത്. ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും ജോലിയൊക്കെ ആയിട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സാധാരണ ഫാമിലി. അങ്ങനെ ഇരിക്കെ നവ്യ നായർ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ വീട്ടിലൊരു ഹോസ്പിറ്റൽ കേസ് വരുന്നു. ഹോസ്പിറ്റൽ കേസിലെ ബില്ലൊക്കെ അടയ്ക്കാനായിട്ട് വീട്ടിലുള്ളൊരു സ്വർണം പണയം വയ്ക്കാൻ വേണ്ടി ചെല്ലുന്നു. 3 പവൻ വാങ്ങിയിരിക്കുന്ന സ്വർണം അവിടെ പണയം വയ്ക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അത് 1.5 പവനാണ് ഉള്ളു വന്നത്. ബാക്കി 1.5 പവൻ അവർ മെഴുക് ചേർത്തേക്കുന്നതാണെന്ന്. ജ്വല്ലറിയിൽ 3 പവൻ വാങ്ങിയിട്ട് 1.5 പവൻ ഉള്ളു എന്ന് അറിയുമ്പോൾ ഒരു സാധാരണക്കാരി നടത്തുന്ന ഫൈറ്റാണ് സിനിമ പറയുന്ന കഥ എന്നുള്ളത്. ഇനി സിനിമയുടെ പ്രകടനങ്ങൾ നോക്കുകയാണെങ്കിൽ നവ്യ നായർ ഡീസൻ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാതെ ആ ക്യാരക്ടർ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് എനിക്ക് തോന്നുന്നു വിനായകനാണ്. സിനിമയുടെ പോലീസ് ക്യാരക്ടറായിട്ടാണ് വിനായകൻ വരുന്നത്. വിനായകൻ്റെ ആ ക്യാരക്ടർ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നവ്യ നായർ എന്ന ക്യാരക്ടർ ഹസ്ബൻഡായിട്ട് എത്തുന്നത് സൈജു കുറുപ്പാണ്. സൈജു കുറുപ്പിൻ്റെ നവ്യ നായരുടെ സീനൊക്കെ ഫോൺ വിളികളാണ്. അപ്പോൾ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് ഫോൺ വിളികളായിട്ടാണ് ഇതിലെ സീനുകളൊക്കെ കാണിക്കുന്നത്. ആ സീനുകളൊക്കെ ആവശ്യപ്പെടുന്ന ഒരു തീവ്രത, അതായത് സ്വർണം 1.5 പവനുള്ളൂ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ നടക്കുമ്പോൾ ഒരു തീവ്രത നമുക്ക് കിട്ടാതെ പോകുന്നുണ്ട്. ഇവർ തമ്മിലുള്ള കണക്ഷൻ കറക്റ്റായിട്ട് നമുക്ക് പ്രേക്ഷകൻ എന്ന നിലയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടാതെ പോകുന്നുണ്ട്. പിന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞ KPC ലളിത ഇതിലൊരു ചെറിയ ക്യാരക്ടറായിട്ട് എത്തുന്നുണ്ട്. നവ്യ നായരുടെ ക്യാരക്ടറിൻ്റെ അമ്മയായിട്ടാണ് KPC ലളിത ഈ സിനിമയിൽ വരുന്നത്. ഓവറോൾ ഒരുത്തി എന്ന് പറഞ്ഞ സിനിമ നോക്കുമ്പോൾ സാധാരണക്കാരിയുടെ ഒരു പോരാട്ടം, അതാണ് ഒരുത്തി എന്ന് പറഞ്ഞ സിനിമ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് തന്നെ സിനിമ വി കെ പ്രകാശ് നമുക്ക് മുന്നിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഇൻ്റർവെല്ലിന് ശേഷം സിനിമയിലൊരു പാട്ട് വരുന്നുണ്ട്. ആ പാട്ട് സിനിമയ്ക്ക് ആവശ്യമില്ലാത്തൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ പാട്ട് ഭയങ്കര മുഴച്ചിരിക്കുന്ന പോലെ തോന്നി. ആ പാട്ട് ഒഴിവാക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ ഒരുത്തി എന്ന് പറഞ്ഞ സിനിമ നവ്യനായരുടെ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു തിരിച്ചു വരവാണ്. അപ്പോൾ ഈ സിനിമ വാച്ചബിൾ ആയിട്ടുള്ള ഒരു ആവറേജ് സിനിമയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരുത്തി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഞാൻ നൽകുന്ന റേറ്റിംഗ് 2.5 ആണ്. വാച്ചബിൾ ആയിട്ടുള്ള ഒരു ആവറേജ് സിനിമ. ഇനി നിങ്ങൾ സിനിമ കണ്ടു നോക്കുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ പറയാം. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ടാറ്റാ.